പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന പേര് മാറ്റി പാർട്ടി സർവീസ് കമ്മീഷൻ എന്നാക്കണമെന്ന് പി സി വിശ്വനാഥ്. കേരളീയം നടത്താനും നവകേരള സദസ് നടത്താനും അർജന്റീന ഫുട്ബോൾ ടീമിനെ കേരളത്തിൽ കൊണ്ടുവരാനും സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. പാവപ്പെട്ട യുവാക്കൾക്ക് നിയമനം നൽകാൻ സർക്കാരിന് പണമില്ലെന്നും പി സി വിശ്വനാഥ്. സംസ്ഥാനത്ത് തൊഴിലില്ലായ്മയും പി എസ് സി നിയമനങ്ങളും എന്ന വിഷയത്തിൽ അടിയന്തര പ്രമേയ അനുമതിക്ക് നോട്ടീസ് നൽകി സംസാരിക്കുകയായിരുന്നു പി സി വിശ്വനാഥ്. സാർ, ഇവിടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടന്നാൽ സംവരണ തത്വം പാലിക്കപ്പെടും. അതുപോലെ തന്നെ പി എസ് സി വഴി നിയമനം നടന്നാൽ സംവരണ തത്വം പാലിക്കപ്പെടും. സാർ, ഇവിടെ പിൻവാതിൽ നിയമനമാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ മാറ്റിയിട്ട് പാർട്ടി സർവീസ് കമ്മീഷൻ കേരളത്തിൽ നിയമനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. IT വകുപ്പ് മുഖ്യമന്ത്രിയുടെ വകുപ്പാണ് സാർ. 558 പേരെ പിൻവാതിൽ വഴി നിയമിച്ചു. സാമൂഹ്യനീതി വകുപ്പ് 874 പേരെ പിൻവാതിൽ വഴി നിയമിച്ചു സാർ. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിൽ ഇഷ്ടം പോലെ ആളുകളെ പിൻവാതിൽ വഴി നിയമിച്ചുകൊണ്ടിരിക്കുന്നു. വ്യാപകമായി പിൻവാതിൽ നിയമന മേള ഈ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാർ.